ഹലോ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്കും അതേപോലെ തന്നെ മുതിർന്നവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇവാച്ചയ്ക്കും എനിക്കും പനിയാണ്. കുഞ്ഞിന് നല്ല കുറുങ്ങൽ ഉണ്ട്, കഫക്കെട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു മെഡിസിൻ തയ്യാറാക്കാമെന്ന് കരുതി. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് ഈ വീട്ടിൽ പഴയ ആൾക്കാരുള്ളവർക്ക്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങൾ 3 പനിക്കൂർക്കയുടെ ഇല, കുറച്ച് വലുത് നോക്കി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ആടലോടകത്തിൻ്റെ ഇല, ഒരു കൊച്ചുള്ളി, പിന്നെ കുറച്ച് തുളസിയുടെ ഇല. അപ്പോൾ ഇത്രയും സാധനങ്ങളുടെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ആയിരുന്ന ഇല എല്ലാം കൂടെ ഒരു വാഴയിലക്കകത്ത് റാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയേറ്റെടുക്കാം. അപ്പോൾ നല്ലപോലെ വാടിക്കിട്ടും. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഫൈനലായിട്ട് നമുക്കിത് ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി കുഞ്ഞിന് കൊടുക്കാം. ഇത് കൊടുത്തു കഴിയുമ്പോൾ ഒന്നെങ്കിൽ വൊമിറ്റ് ചെയ്തിട്ട് കഫമൊക്കെ പോകും. എന്തായാലും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ട് തന്നെ കിട്ടും.